Hi students, welcome back. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പോളറൈസേഷനെ ബേസ് ചെയ്തിട്ടാണ് എക്സ്പ്ലനേഷൻ തന്നത്. വാട്ട് ആർ ദി ഡിഫറെന്റ് മെത്തേഡ്സ് ഓഫ് പോളറൈസേഷൻ നമ്മൾ ഡിസ്കസ് ചെയ്തു. പോളറൈസേഷൻ ബൈ റിഫ്ലക്ഷൻ, പോളറൈസേഷൻ ബൈ സ്കാറ്ററിംഗ് അല്ലെ, ബ്രൂസ്റ്റേഴ്സ് ലോ എക്സ്പ്ലെയിൻ ചെയ്തു. ആംഗിൾ ബിറ്റ്വീൻ ദ റിഫ്ലക്റ്റഡ് റേ ആൻഡ് റിഫ്രാക്റ്റഡ് റേ ഈസ് ഈക്വൽ ടു 90 ഡിഗ്രി ആണെന്ന് പ്രൂവ് ചെയ്തു. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ, പോളറൈസേഷന് നമുക്ക് പഠിക്കാനുള്ള എല്ലാ കാര്യങ്ങളെ കുറിച്ചും നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് വാട്ട് ആർ ദി യൂസസ് ഓഫ് പോളറോയിഡ്സ്, പോളറോയിഡ്സ് എവിടെയൊക്കെയാണ് യൂസ് ചെയ്യാം. ഓക്കെ, അപ്പൊ പോളറോയിഡ്സ് യൂസ് ചെയ്യുന്നത് ടു റെഡ്യൂസ് ദ ഇന്റൻസിറ്റി ഇൻ വിൻഡോ പ്ലെയിൻസ്. നമ്മൾ സാധാരണ വിൻഡോയിലൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, പോളറോയിഡ്സ് യൂസ് ചെയ്യാറുണ്ട്. ഇപ്പോ എയ്റോപ്ലെയിനിലൊക്കെ ആണെങ്കിൽ വിൻഡോ ഇതിലേക്ക് വരുന്ന അല്ലെ, സൺലൈറ്റ് വന്ന് ഇൻസിഡന്റ് ചെയ്യുന്നതിന്റെ ഇന്റൻസിറ്റി കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോ വിൻഡോ പ്ലെയിൻസിൽ യൂസ് ചെയ്യുന്നുണ്ട് ടു റെഡ്യൂസ് ദ ഇന്റൻസിറ്റി, ഇന്റൻസിറ്റി ഓഫ് ലൈറ്റിനെ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവിടെ പോളറോയിഡ്സ് യൂസ് ചെയ്യുക. അതുപോലെ തന്നെ സൺഗ്ലാസ്സിൽ യൂസ് ചെയ്യുന്നുണ്ട് അല്ലെ, പോളറോയിഡ്സ് യൂസ് ചെയ്യുന്ന സൺഗ്ലാസസ് ഉണ്ട്. ഓക്കെ, അതുപോലെ തന്നെ പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്നതാണ് ഫോട്ടോഗ്രാഫിക് ക്യാമറാസിൽ അല്ലെ, ഫോട്ടോഗ്രാഫിക് ക്യാമറ, അതുപോലെ 3D പിക്ചേഴ്സ് ഒക്കെ കാണുമ്പോൾ ഓക്കെ, അവിടെ 3D മൂവി ക്യാമറയിലൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, പോളറോയിഡ്സ് ആണ് യൂസ് ചെയ്യാം. ഓക്കെ, പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്നത് യൂസ്ഡ് ഇൻ മേക്കിംഗ് ഹോളോഗ്രാംസ്, ഹോളോഗ്രാംസ് ഉണ്ടാക്കാനായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, പോളറോയിഡ്സ് യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ കെമിക്കൽ അനാലിസിസ് ഓഫ് മോളിക്യൂൾസ്, മോളിക്യൂൾസിന്റെ കെമിക്കൽ അനാലിസിസിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. ഓക്കെ, പിന്നെ നമുക്ക് യൂസസ് ഉണ്ട്, പോളറോയിഡ്സ് ആർ യൂസ്ഡ് ടു പ്രൂവ് ദാറ്റ് ദ സൺലൈറ്റ് അല്ലെ, ലൈറ്റ് വേവ്സ് എങ്ങനെയാണ് ട്രാൻസ്വേഴ്സ് ഇൻ നേച്ചർ, ട്രാൻസ്വേഴ്സ് നേച്ചർ ഓഫ് ലൈറ്റിനെ പ്രൂവ് ചെയ്യാനായിട്ട് നമ്മൾ പോളറോയിഡ്സ് വെച്ചാണല്ലോ ചെയ്യുന്നത്. അപ്പൊ പോളറൈസേഷൻ പ്രൂവ്സ് ദാറ്റ് ലൈറ്റ് വേവ്സ് ആർ എന്തോരം ട്രാൻസ്വേഴ്സ് ഇൻ നേച്ചർ, ട്രാൻസ്വേഴ്സ് നേച്ചർ ആണ്. അപ്പൊ അവിടെ നിന്ന് ആ പോയിന്റ് വളരെ ഇമ്പോർട്ടന്റ് ആണ്, ലൈറ്റ് വേവ്സ് എങ്ങനെയാണ് ട്രാൻസ്വേഴ്സ് ആണ്. സൗണ്ട് വേവ്സിനെ പോളറൈസ് ചെയ്യാൻ പറ്റുമോ, സൗണ്ട് വേവ് എന്ന് പറയുമ്പോൾ അതെന്താണ്, ലോങ്ജിറ്റ്യൂഡിനൽ വേവ്സ് ആണ്, ലോങ്ജിറ്റ്യൂഡിനൽ വേവ്സിനെ നമുക്ക് പോളറൈസ് ചെയ്യാനായിട്ട് പറ്റില്ല. ഓക്കെ, അപ്പോ സൗണ്ട് വേവ്സ് കനോട്ട് ബി പോളറൈസ്ഡ്, സൗണ്ട് വേവ്സിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, പോളറൈസ് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പൊ യൂസസ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. വാട്ട് ആർ ദി യൂസസ് ഓഫ് പോളറോയിഡ്സ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. വിൻഡോ പ്ലെയിനില്, സൺഗ്ലാസസില്, 3D ക്യാമറയില്, പിന്നെ ഫോട്ടോഗ്രാഫിക് ക്യാമറയില് യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ കെമിക്കൽ അനാലിസിസ് ഓഫ് മോളിക്യൂൾസ് എന്നൊക്കെ നമുക്ക് പറയാം. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് എന്ത് ചെയ്യാം, പോളറോയിഡ്സിന്റെ യൂസ്. അതുകൊണ്ട് നമ്മുടെ പോളറോയിഡ് എന്ന് പറയുന്ന ആ ടോപ്പിക് അങ്ങ് കംപ്ലീറ്റഡ് ആയി. അപ്പൊ ഇനി നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാനുള്ളത് ഡോപ്ലർ എഫക്റ്റ് ആണ്. ഡോപ്ലർ എഫക്റ്റിനെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട് ഫസ്റ്റ് ഇയറിൽ അല്ലെ, ഡോപ്ലർ എഫക്റ്റ് ഓഫ് സൗണ്ട് ആണ് നമ്മൾ പഠിച്ചത്. അവിടെ നമ്മൾ പറഞ്ഞു അപ്പാരന്റ് ചേഞ്ച് ഇൻ ഫ്രീക്വൻസി ഹേർഡ് ബൈ ദ ലിസണർ വെൻ ദർ ഈസ് എ റിലേറ്റീവ് മോഷൻ ബിറ്റ്വീൻ സോഴ്സ് ആൻഡ് ലിസണർ. സോഴ്സിനും ലിസണറിനും ഇടയിൽ ഒരു റിലേറ്റീവ് മോഷൻ ഉണ്ടായപ്പോ അവിടെ ഉണ്ടാവുന്ന ഫ്രീക്വൻസി അല്ലെ, ഫ്രീക്വൻസിക്ക് ഉണ്ടാവുന്ന ഒരു അപ്പാരന്റ് ചേഞ്ചിനെയാണ് നമ്മൾ എന്തെന്ന് പറഞ്ഞത്, ഡോപ്ലർ എഫക്റ്റ്. ഓക്കെ, അവിടെ എന്ത് ചെയ്യും, സൗണ്ട് ആയിരുന്നു, ഇവിടെ അത് മാറ്റി എന്താക്കി, ലൈറ്റ് ആണെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പൊ നമുക്ക് ഇവിടെ എന്ത് ചെയ്യാം, ഇവിടെ നമുക്കൊരു ഒബ്സർവർ ഉണ്ട്, ഒബ്സർവറും അതുപോലെ തന്നെ ഇവിടെ സോഴ്സ് ഓഫ് ലൈറ്റ് ഉണ്ട് അല്ലെ, സോഴ്സ് ഓഫ് ലൈറ്റ്. ഓക്കെ, അപ്പൊ സോഴ്സ് ഓഫ് ലൈറ്റിനും ഒബ്സർവറിനും ഇടയിൽ എന്തുണ്ടാവണം, ദർ വിൽ ബി എ റിലേറ്റീവ് മോഷൻ. റിലേറ്റീവ് മോഷൻ ഉണ്ടായാൽ അവിടെ ഉണ്ടാവുന്ന എന്തുവരും, അപ്പാരന്റ് ചേഞ്ച് ഇൻ ഫ്രീക്വൻസിയെ നമ്മൾ പറയുന്ന പേരാണ് ഡോപ്ലർ എഫക്ട്. ഓക്കെ, അപ്പൊ ഡോപ്ലർ എഫക്റ്റിന്റെ അപ്പാരന്റ് ഫ്രീക്വൻസിയെ റെപ്രസെന്റ് ചെയ്യാനായിട്ട് നമ്മൾ എങ്ങനെ എടുക്കും, ഡെൽറ്റ ന്യൂ ഡിവൈഡഡ് ബൈ ന്യൂ. ന്യൂ എന്ന് പറയുന്നത് ആക്ച്വൽ ഫ്രീക്വൻസിയാണ് അല്ലെ, ഫ്രീക്വൻസി ഓഫ് എന്തുവരെ ലൈറ്റ് ആണ്. അതുപോലെ തന്നെ ഡെൽറ്റ ന്യൂ എന്ന് പറയുന്നത് അപ്പാരന്റ് ചേഞ്ച് ഇൻ ഫ്രീക്വൻസി, ഫ്രീക്വൻസിക്ക് ഉണ്ടാവുന്ന ചേഞ്ച് ആണ്. ദാറ്റ് ഈസ് ഈക്വൽ ടു വി റേഡിയൽ ഡിവൈഡഡ് ബൈ സി എന്നാണ് എഴുതുക, വി റേഡിയൽ ഡിവൈഡഡ് ബൈ സി. ഇവിടെ വി റേഡിയൽ എന്ന് പറയുന്നത് എന്തുവരും, ദ കോമ്പണന്റ് ഓഫ് വെലോസിറ്റി അലോങ് ദ ലൈൻ ജോയിനിങ് ഒബ്സർവർ ആൻഡ് സോഴ്സ് ഓഫ് ലൈറ്റ്. ഒബ്സർവറിനും സോഴ്സ് ഓഫ് ലൈറ്റിനും അല്ലെ ഇടയിൽ ഉണ്ടാവുന്ന ആ ലൈൻ ജോയിനിങ് പോർഷനിൽ വരുന്ന ആ വെലോസിറ്റി കോമ്പണന്റ് ആണ് എന്തെന്ന് പറയാം, വി റേഡിയൽ എന്ന് പറയുന്നത്. സി ഇസ് ദ വെലോസിറ്റി ഓഫ് ലൈറ്റ് ആണ്.
ഡെൽറ്റ ന്യൂ എന്ന് പറയുന്ന അപ്പാരന്റ് ചേഞ്ച് ഇൻ ഫ്രീക്വൻസി ആണ്. ന്യൂ എന്ന് പറയുന്നത് എന്താണ്? ഫ്രീക്വൻസി, ആക്ച്വൽ ഫ്രീക്വൻസി ആണ്. ഇനി നമുക്കറിയാം, സോഴ്സ് ഓഫ് ലൈറ്റ് ഒബ്സർവറിൽ നിന്ന് മൂവിംഗ് എവേ ആണെങ്കിൽ വേവ് ലെങ്ത് മെഷർ ചെയ്യുന്നത് എപ്പോഴും എന്തായിരിക്കും? കൂടുതലായിരിക്കും അല്ലെ. അപ്പൊ എന്തുവരും? പോസിറ്റീവ് ആണ്, പോസിറ്റീവ് ആയിട്ടുള്ള മെഷർമെന്റ് ആണ് അവിടെ വരിക. അങ്ങനെയാണെങ്കിൽ നമുക്ക് അവിടെ എന്തുവരും? അതിനെ നമ്മൾ പറയുന്ന പേരാണ് റെഡ് ഷിഫ്റ്റ് എന്ന് പറയും. ഓക്കെ, എന്തായിട്ടാ പറയാ? റെഡ് ഷിഫ്റ്റ്. റെഡ് ഷിഫ്റ്റ് എപ്പോഴാണ് ഉണ്ടാകുന്നത്? വെൻ ദ സോഴ്സ് ഓഫ് ലൈറ്റ് ഈസ് മൂവിംഗ് എവേ ഫ്രം ദി ഒബ്സർവർ. ഒബ്സർവറിൽ നിന്ന് മൂവിംഗ് എവേ ആണെങ്കിൽ വേവ് ലെങ്ത് എന്ത് ചെയ്യും? കൂടി വരും. വേവ് ലെങ്ത് കൂടി വരുന്നതിനെ നമ്മൾ എന്തെന്ന് പറയും? റെഡ് ഷിഫ്റ്റ് എന്ന് പറയും. നേരെ തിരിച്ച്, സോഴ്സ് ഓഫ് ലൈറ്റ് ഈസ് മൂവിംഗ് ടുവേർഡ്സ് ദ ഒബ്സർവർ ആണെങ്കിൽ എന്തായിട്ട് വരും? വേവ് ലെങ്ത് എങ്ങനെയാണ്? ഡിക്രീസിംഗ് ആണ്. വേവ് ലെങ്ത് ഡിക്രീസിംഗ് ആയിട്ട് വരുമ്പോ നമ്മൾ എന്തായിട്ട് പറയും? അതിനെ ബ്ലൂ ഷിഫ്റ്റ് എന്നാണ് പറയാം. ഓക്കെ, ബ്ലൂ ഷിഫ്റ്റ്, റെഡ് ഷിഫ്റ്റ്, ഈ രണ്ട് കേസ് ഒന്ന് ഓർത്തിരിക്കാം. ഓക്കെ, അപ്പൊ എന്താണ് ഡോപ്ലർ എഫക്ട് എന്നുള്ള കേസ് ഒന്ന് മനസ്സിലാക്കുക. ഡോപ്ലർ എഫക്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പാരന്റ് ചേഞ്ച് ഇൻ ഫ്രീക്വൻസി ആണ്. ഓക്കെ, വെൻ ദർ ഈസ് എ റിലേറ്റീവ് മോഷൻ ബിറ്റ്വീൻ ഒബ്സർവർ ആൻഡ് സോഴ്സ് ഓഫ് ലൈറ്റ്. സോഴ്സ് ഓഫ് ലൈറ്റും ഒബ്സർവറും തമ്മിൽ ഒരു റിലേറ്റീവ് മോഷൻ വരുമ്പോ അവിടെ ഉണ്ടാവുന്ന അപ്പാരന്റ് ചേഞ്ച് ഇൻ ഫ്രീക്വൻസി ആണ് ഡോപ്ലർ എഫക്ട് അല്ലെ. അപ്പാരന്റ് ചേഞ്ച് ഇൻ ഫ്രീക്വൻസി ഉണ്ടാവും, ആ ഇതാണ് എന്തെന്ന് പറയാ? ഡോപ്ലർ എഫക്ട് എന്ന് പറയാ. ആ ഡോപ്ലർ എഫക്റ്റില് നമുക്ക് ഇക്വേഷൻ ഒന്ന് അറിഞ്ഞിരിക്കണം. ഡെൽറ്റ ന്യൂ ബൈ ന്യൂ ഈസ് ഈക്വൽ ടു വി റേഡിയൽ ഡിവൈഡഡ് ബൈ സി ആണ്. ഇനി സോഴ്സ് ഈസ് മൂവിംഗ് എവേ ആണെങ്കിൽ അതിനെ റെഡ് ഷിഫ്റ്റ് എന്നും, സോഴ്സ് ഈസ് മൂവിംഗ് ടുവേർഡ്സ് ദ ഒബ്സർവർ ആണെങ്കിൽ അതിനെ ബ്ലൂ ഷിഫ്റ്റ് എന്നും പറയുന്നു. ഈ കേസ് എല്ലാം ഒന്ന് ഓർത്തു വെച്ചേക്കാം. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം? നമ്മുടെ ഡിഫ്രാക്ഷൻ എന്താണ് എന്നുള്ള കേസ് ഒന്ന് നോക്കാം. നമുക്കറിയാം, നമ്മളെല്ലാവരും കൊച്ചു ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട് ഡിഫ്രാക്ഷൻ എന്താണെന്നുള്ളത്. ഓക്കെ, അപ്പൊ നമുക്ക് ഡിഫ്രാക്ഷനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് പറഞ്ഞു നോക്കാം. ഓക്കെ, ഡിഫ്രാക്ഷൻ. ഓക്കെ, ഡിഫ്രാക്ഷൻ എന്ന് പറയുമ്പോൾ ബെൻഡിങ് ഓഫ് ലൈറ്റ് അറൗണ്ട് ദ എഡ്ജസ് ഓഫ് ആൻ ഒപേക് ഒബ്ജക്ട്. ഒരു ഒപേക് ഒബ്ജക്റ്റിന്റെ ചുറ്റി ലൈറ്റ് എന്ത് ചെയ്യാണ്? ബെൻഡ് ചെയ്ത് പോവാണ്. ഇപ്പൊ നമുക്ക് ഇവിടെ ഒരു ഒപേക് ഒബ്ജക്റ്റ് ഉണ്ട് അല്ലെ. ഒപേക് ഒബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ ലൈറ്റിനെ കടത്തി വിടാത്ത ഒബ്ജക്റ്റ് ആണെന്ന് പറയാം ഒപേക് ഒബ്ജക്റ്റ്. ഈ ഒപേക് ഒബ്ജക്റ്റിലേക്ക് ലൈറ്റ് വന്ന് ഫോൾ ചെയ്യുമ്പോൾ ആ ലൈറ്റ് എന്ത് ചെയ്യാണ്? ഇതിന്റെ എഡ്ജിലൂടെ ബെൻഡ് ചെയ്തത് ഇങ്ങോട്ട് പോരും. ഓക്കെ, ഇങ്ങനെ ബെൻഡ് ചെയ്യുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് പറയാ? ബെൻഡിങ് ഓഫ് ലൈറ്റിനെയാണ് ഡിഫ്രാക്ഷൻ എന്ന് പറയാം. ബെൻഡിങ് ഓഫ് ലൈറ്റ് അറൌണ്ട് ദ എഡ്ജസ് ഓഫ് ആൻ ഒപേക് ഒബ്ജക്ട്, ദാറ്റ് ഈസ് നോൺ ആസ് ഡിഫ്രാക്ഷൻ. ഓക്കെ, ഇനി ഡിഫ്രാക്ഷൻ സംഭവിക്കണമെങ്കിൽ സൈസ് ഓഫ് ദ ഒബ്സ്റ്റക്കിൾ, ഈ ഒബ്സ്റ്റക്കിളിന്റെ സൈസ് എന്ന് പറയുന്നത് ഷുഡ് ബി കമ്പയറബിൾ ടു ദ വേവ് ലെങ്ത് ഓഫ് ലൈറ്റ് യൂസ്ഡ്. നമ്മൾ യൂസ് ചെയ്യുന്ന ലൈറ്റിന്റെ വേവ് ലെങ്ത്തുമായിട്ട് കമ്പയറബിൾ ആയിരിക്കണം എന്ന് പറഞ്ഞാൽ, നമ്മളുടെ വേവ് ലെങ്ത് വളരെ കുറവാണെങ്കിൽ, ഒരു ലൈറ്റ് വേവിന്റെ വേവ് ലെങ്ത് വളരെ കുറവാണെന്നിരിക്കട്ടെ, ഒബ്സ്റ്റക്കിളിന്റെ സൈസ് വളരെ വലുതു ആണെങ്കിൽ എന്ത് ചെയ്യില്ല? ഈ വേവ് എന്ത് സംഭവിക്കില്ല? ഡിഫ്രാക്ഷൻ സംഭവിക്കില്ല. ഓക്കെ, അപ്പോ ഈ ലൈറ്റ് വേവ്സ് എന്ത് ചെയ്യില്ല? ബെൻഡ് ചെയ്ത് പോവില്ല. അപ്പൊ സൈസ് ഓഫ് ദ ഒബ്സ്റ്റക്കിൾ ഷുഡ് ബി കമ്പയറബിൾ ടു ദ വേവ് ലെങ്ത് ഓഫ് ലൈറ്റ് യൂസ്ഡ് ആയിരിക്കണം. അങ്ങനെയാണെങ്കിലേ ഏത് നടക്കുള്ളൂ? ഡിഫ്രാക്ഷൻ എന്ന് പറയുന്ന ആ ഫിനോമിനൻ നടക്കുള്ളൂ. ക്ലിയർ ആണല്ലോ. ഓക്കെ, ഇനി നമുക്ക് അവിടെ നിന്ന് പറയാവുന്നത് സൗണ്ട് വേവ് ഉണ്ട്, ലൈറ്റ് വേവ് ഉണ്ട് അല്ലെ. രണ്ട് കേസും നമുക്ക് അറിയാവുന്നതാണ്, സൗണ്ട് വേവ് അതുപോലെ തന്നെ ലൈറ്റ് വേവ്. വിച്ച് വൺ അണ്ടർഗോസ് മോർ ഡിഫ്രാക്ഷൻ എന്ന് നമ്മളോട് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ നമ്മൾ ഏത് പറയും? സൗണ്ട് വേവ് അണ്ടർഗോസ് മോർ ഡിഫ്രാക്ഷൻ അല്ലെ. സൗണ്ട് വേവിന് ബെൻഡിങ് കപ്പാസിറ്റി വളരെ കൂടുതലാണ്, അതുകൊണ്ട് സൗണ്ട് വേവ് എന്ത് ചെയ്യും? കൂടുതൽ ഡിഫ്രാക്ഷൻ നടക്കും. ലൈറ്റ് വേവിന് ബെൻഡിങ് കപ്പാസിറ്റി അല്ലെ, ഒബ്സ്റ്റക്കിളിന്റെ സൈസ് കൂടുതലാണെങ്കിൽ ലൈറ്റിന് എന്ത് ചെയ്യാൻ പറ്റില്ല? ബെൻഡ് ചെയ്യാനായിട്ട് പറ്റില്ല. പക്ഷെ സൗണ്ട് വേവ് എന്ത് വരും? സൗണ്ട് വേവിന് ബെൻഡ് ചെയ്ത് വരാനായിട്ട് പറ്റും. അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് പറയാം, സൗണ്ട് വേവ് ഈസ് ഹാവിംഗ് മോർ ഡിഫ്രാക്ഷൻ ദാൻ ദാറ്റ് ഓഫ് ലൈറ്റ് വേവ്. അതിന് എക്സാമ്പിൾ ആയിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് നമുക്ക് പറയാം. അപ്പൊ നമ്മള് ഒരു റൂമിൽ ഇരുന്ന് പഠിക്കുകയാണ് അല്ലെ, നമ്മൾ ഡോറൊക്കെ ക്ലോസ് ചെയ്തിട്ടുണ്ട്, എന്നാലും എന്ത് ചെയ്യും? അടുത്ത റൂമില് ടി വി ഓൺ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ടി വിയിൽ നിന്ന് വരുന്ന സൗണ്ട് അല്ലെ നമ്മുടെ റൂമിലേക്ക് എത്തും. ഓക്കെ, നമ്മൾ പഠിക്കുന്നതിന് ഒരു ഡിസ്റ്റർബൻസ് ഒക്കെ ഉണ്ടാവാം.
അപ്പോൾ സൗണ്ട് വേവിന് എന്ത് ചെയ്യാൻ പറ്റും ഒരു റൂമിൽ നിന്ന് മറ്റൊരു റൂമിലേക്ക് ബെൻഡ് ചെയ്ത് ചെല്ലാനായിട്ട് സാധിക്കും ഓക്കേ ആണല്ലോ പക്ഷെ അങ്ങനെയല്ല എന്തുവരെ ലൈറ്റ് വേവിന്റെ കേസ് ആണെങ്കിൽ സൗണ്ട് നമുക്ക് കേൾക്കാം എന്നല്ലാണ്ട് പിക്ചർ നമുക്ക് കാണാൻ പറ്റുമോ ഇല്ല ഓക്കെ അപ്പോൾ എന്തുവരും അവിടെ നിന്ന് വരുന്ന ലൈറ്റ് വേവ്സിന് അത്രയും ബെൻഡ് ചെയ്ത് നമ്മുടെ റൂമിലേക്ക് എത്താനായിട്ട് പറ്റില്ല അപ്പൊ അതുകൊണ്ട് ആ പിക്ചർ നമുക്ക് ആ ടി വിയിൽ ഓടുന്ന ആ ഫിലിമിന്റെ ആണെങ്കിലും എന്ത് കാര്യമാണെങ്കിലും അതിന്റെ പിക്ചർ നമുക്ക് കാണാനായിട്ട് പറ്റില്ല പക്ഷെ സൗണ്ട് നമുക്ക് കേൾക്കാനായിട്ട് പറ്റും അതിൽ നിന്ന് നമുക്ക് പറയാം സൗണ്ട് ഈസ് ഹാവിംഗ് മോർ ഡിഫ്രാക്ഷൻ ദൻ ദാറ്റ് ഓഫ് ലൈറ്റ് വേവ്സ് ഓക്കെ ആണ് അപ്പൊ ആ കേസ് ഒന്ന് ഓർത്തിരിക്കണം അപ്പൊ ഡിഫ്രാക്ഷൻ എന്താണ് വിച്ച് വൺ ഈസ് ഹാവിംഗ് മോർ അല്ലെ ഡിഫ്രാക്ഷൻ സൗണ്ട് വേവ് അണ്ടർഗോസ് മോർ ഡിഫ്രാക്ഷൻ ദൻ ദാറ്റ് ഓഫ് ലൈറ്റ് വേവ്സ് ഓക്കെ ആണ് അപ്പൊ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത് യൂസസ് ഓഫ് പോളറോയിഡ്സ് പോളറോയിഡ്സിന്റെ യൂസസ് എന്താണെന്ന് പഠിച്ചു വളരെ ഇമ്പോർട്ടന്റ് ആണ് കാര്യങ്ങളെല്ലാം ഇമ്പോർട്ടൻ്റ് അല്ലെ ഡിഫറെന്റ് പോയിന്റ്സ് നമുക്ക് അറിയാവുന്ന യൂസസ് ഒക്കെ തന്നെയാണ് നമ്മൾ പഠിച്ചത് പിന്നെ നമ്മൾ പഠിച്ചത് ഡോപ്ലർ എഫക്ട് എന്താണെന്നുള്ളതാണ് ഓക്കെ അപ്പാരന്റ് ചേഞ്ച് ഇൻ ഫ്രീക്വൻസി ആണെന്നുള്ള കേസ് പഠിച്ചു അതിന്റെ ഇക്വേഷൻ പഠിച്ചു റെഡ് ഷിഫ്റ്റ് ബ്ലൂ ഷിഫ്റ്റ് ആ കേസ് എല്ലാം ഒന്ന് ഓർത്തു വെച്ചേക്കാം അതുപോലെ തന്നെ നമുക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്ന കാര്യമാണ് ഡിഫ്രാക്ഷൻ എന്നുള്ള ഒരു ടോപ്പിക് അതിനെ ബേസ് ചെയ്തിട്ട് കൂടുതൽ എക്സ്പ്ലനേഷൻസ് അടുത്ത ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട് അപ്പൊ ഐ തിങ്ക് ദീസ് ടോപ്പിക്സ് ആർ ക്ലിയർ ഫോർ യു ഇഫ് യു ലൈക്ക് ദിസ് വീഡിയോ പ്ലീസ് സബ്സ്ക്രൈബ് ആൻഡ് എനേബിൾ ദ ബെൽ ബട്ടൺ താങ്ക് യു